നമസ്കാരം. ശ്രീഭരതം ഗോഡ്ഫാമിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു ടോപ്പിക് വിഷയമായിട്ടല്ല. നിങ്ങൾക്ക് കുറച്ച് ആടുകളെ ഒരാൾക്ക് സെയിൽ ചെയ്യാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫാമിലത്തെ ആടുകളാണ്. ഒരു 10-50 ആടിനടുത്തുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മുടെ കൂട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൂട് ഒന്ന് കാലിയാക്കിയിട്ട് വേറെ ഒരു മൾട്ടി ഫാം തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ആടുകളെ പെട്ടെന്ന് സെയിലാവാനുണ്ട്. ആടുകളിവിടെ അഴിച്ചിട്ടിട്ടാണ് തീറ്റുന്നത്, കെട്ടിയിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ആടുകൾ തന്നെയാണ് ഉള്ളത്. മലബാറി ആണ്. മലബാറിയും മറ്റേ ക്രോസ് ബ്രീഡുകളാണ്. അത് മലബാറി വേറെ അവിടെ ഒരു മുട്ടനുണ്ട്, പ്യൂറൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ക്രോസ് ചെയ്തിട്ടുള്ള മുട്ടനാണ്, അതുകൊണ്ടാണ് ക്രോസ് ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് വിളിക്കാം. അഫ്സൽ എന്നാണ് പുള്ളിയുടെ പേര്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് ഫാമൊന്ന് കാണാം. അപ്പോൾ ഇതാണ് ഫാമില് മലബാറി ബ്രീഡുകളും മലബാറി ക്രോസ് ബ്രീഡുകളുമാണ് മെയിനായിട്ടുള്ളത്. മറ്റേ സിരോഗി അങ്ങനെയുള്ള ആടുകളൊന്നുമില്ല. മലബാറി ആടുകൾക്ക് ആവശ്യക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കുറെ ആടുകളാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു മൾട്ടി ഫാം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. പകുതി പൊളിച്ചു കളയും. അപ്പോൾ ഈ പണി നടക്കുന്നതിന്റെ ഇടയിൽ ആടുകളെ ബുദ്ധിമുട്ടായിരിക്കും. അതിന്റെ പേരാണ് പെട്ടെന്ന് സെയിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് ഇതിന്റെ ഓണർ. അഫ്സൽ എന്നാണ് പേര്. സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമ്പിലാവ് എന്ന് പറയും. അതായത് നമ്മുടെ തൃശ്ശൂരിന്റെയും പാലക്കാടിന്റെയും ഒരു ബോർഡറായിട്ട് വരും. ഒറ്റപ്പിലാവ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. പെരുമ്പിലാവ് എന്ന്, അതായത് കോഴിക്കോട് റൂട്ട് പോകും. പിന്നെ അവിടെ നിന്ന് തിരിഞ്ഞിട്ട് കുന്നംകുളം കഴിഞ്ഞിട്ടാണ്. ഈ പാലക്കാട് എന്ന് പറഞ്ഞവർക്കാണെങ്കിൽ ഷൊർണൂർ കൂടി ഇങ്ങോട്ട് വരാം. അപ്പോൾ ഒറ്റപ്പിലാവ് എന്നാണ് കറക്റ്റ് സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഇവിടെ വന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചാലും മതി. അതുപോലെ വിളിച്ച് വേറെ കാര്യം പറയാനുള്ളത്, ഇദ്ദേഹത്തെ ഫോട്ടോ വീഡിയോസ് ഒന്നും ഇട്ട് ചോദിക്കരുത്. നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. അഫ്സൽ എന്ന് ആള് ഇതിന്റെ പേര്. വീഡിയോ ക്യാമറ ഇതൊന്നും ചോദിക്കരുത്. കാരണം വേറെ ഒന്നുമല്ല, ഇതിന്റെ വലിപ്പം കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. തൂക്കം മാത്രം വേണമെങ്കിൽ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആടുകളുടെ കാരണം അങ്ങനെ ഫോട്ടോ എടുത്തൊന്നും ബുദ്ധിമുട്ടിക്കരുത്. വേറെ ഒന്നുമല്ല, ഇതിന് മുന്നേ ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആടിനെ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വയനാട്ടിലേക്ക് ഇതുപോലെ ആടിനെ കൊണ്ടുപോയി. അപ്പൊ ആടിനെ കൊണ്ടുപോയിട്ട് തൂക്കത്തിന്റെ കാര്യമൊക്കെ ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇതൊക്കെ പറഞ്ഞ് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആടിന് വലിപ്പമില്ല, നീളമില്ല, ഞാൻ ഫോട്ടോയിൽ കണ്ടാൽ മതിയില്ല. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തിന് വരുത്തരുത്. അപ്പൊ അതുകൊണ്ട് നേരിട്ട് ആടുകളെ വന്ന് കാണുക, കണ്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക ഇഷ്ടപ്പെട്ടിട്ട്. ക്രോസ് ബ്രീഡുകളുണ്ട്. ഇവിടെ 2 മുട്ടന്മാരുണ്ട്. ഇതിനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിക്കുന്നത്. ഒരു ബീറ്റിൽ ക്രോസ് ഇട്ടുള്ള മുട്ടന്മാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഇടാം. ഓക്കെ. അപ്പൊ പെട്ടെന്ന് തന്നെ സെയിലാക്കാനുള്ള പരിപാടിയാണ്. ആവശ്യക്കാർക്ക് തൂക്കത്തിനാണെങ്കിൽ തൂക്കത്തിന് തരും, അല്ലെങ്കിൽ കമ്മതി റേറ്റ് ആണെങ്കിൽ കമ്മതി റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. ഓക്കെ, ഇതിനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ വളരെ ഉപകാരം. ഞാൻ ഇവിടെ വന്നപ്പോൾ ആടുകളൊക്കെ അഴിച്ചിട്ടൊക്കെ ആയിരുന്നു. ആടുകൾ പറമ്പിൽ നല്ലോണം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആടുകൾക്ക് വഴി അറിയാം. ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആടുകളെ കൂട്ടിലേക്ക് വീണ്ടും ആട്ടിക്കൊണ്ടുപോയി പോകുമ്പോഴത്തേക്ക് അയച്ചാണിത്. എന്തായാലും നല്ല ഇണക്കൊക്കെയുള്ള ആടുകളാണ്. കാരണം ഒന്നിനെയും കെട്ടിയിട്ടൊന്നുമില്ല. കാലത്ത് അഴിച്ചു വിടും, അതുപോലെ വൈകിട്ടാകുമ്പോൾ തന്നെ കയറി വരും. അവർക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലമുള്ള കാരണം ആടുകളെ കാലത്ത് തന്നെ അയച്ചു വിടും. വൈകിട്ടാകുമ്പോൾ തന്നെ കയറി വരും, വെള്ളം കുടിക്കുന്ന സമയമാകുമ്പോൾ.
വലിയ ഹൈടെക് ഫാം തന്നെയാണ്. അപ്പം എൻ്റെ ഫാമിൻ്റെ ഇത് കണ്ടിട്ടാണ് അവർ പോയിട്ട് അതടിച്ചത്. ഒരു 10-600 സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയ കൂട് തന്നെയാണ്. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളതിൻ്റെ പേരിലാണ് ഒരു മൾട്ടി ഫാം തുടങ്ങാനുള്ള ഉദ്ദേശം. അപ്പോൾ ആടുകളെ കുറച്ചിട്ട് പിന്നെ പശു, പോത്ത് അങ്ങനെയുള്ള ഇതുകൾ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലതരം ആടുകളാണ്. അപ്പോൾ മലബാറി ആവശ്യമുള്ളവർക്ക്, കാരണം അതിൽ ഞാൻ പ്രത്യേകം കണ്ടത് വേറെ വലിയ അസുഖങ്ങളൊന്നുമില്ല ഇപ്പോൾ ഉള്ളതിന്. അല്ലെങ്കിൽ എല്ലാത്തിനും ചുമ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ അതൊന്നും ഉണ്ടായിട്ടില്ല. കുഴപ്പമില്ലാത്തൊരു ഫാം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. കാരണം തിന്നാനായിട്ട് എന്ത് ഇട്ട് കൊടുത്താലും തിന്നുന്ന ഒരു രീതിയിലുള്ള ആടുകളാണ് ഞാൻ കണ്ടത്. കാരണം അഴിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് തിന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീറ്റയിൽ നിങ്ങൾ എന്ത് പുല്ലും വൈക്കോലല്ല, എങ്ങനെ പുല്ലുവർഗ്ഗമായിട്ടുള്ള എന്തിട്ട് കൊടുത്താലും നല്ലോണം തിന്നുന്ന ആടുകളാണ്. പിന്നെ ഇങ്ങനെ ശീലമുള്ള കാരണം ഒരുമിച്ച് അഴിച്ചിട്ടാലും കയറി തന്നെ വരും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് അഫ്സലിൻ്റെ ഉപ്പയൊന്ന് പരിചയപ്പെടാം. അഫ്സലിൻ്റെ ഉപ്പയാണ് ഇത് നോക്കി നടത്തുന്നത്. അപ്പോൾ ഉപ്പയൊന്ന് പരിചയപ്പെട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയും. അപ്പോൾ ഉപ്പയൊന്ന് പരിചയപ്പെടാം. എന്താ ഉപ്പയുടെ പേര്? അക്ബർ എന്നാണ് ഉപ്പയുടെ പേര്. ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞോ. നമസ്കാരം. എൻ്റെയാണ് ഈ ഫാം. ഇതിൽ വളരെ നല്ല തരം ആടുകളുണ്ട്. ക്രോസ് പീരീഡ് ഉണ്ട്, ഒറിജിനൽ മലബാരി ഉണ്ട്, മലബാരി ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ വിൽക്കാൻ പോകുന്ന വെച്ചാൽ ഇതും വേറെ ഫാം കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് വലിയ ഫാം അപ്പുറത്ത് തുടങ്ങാൻ പോകും. അപ്പോൾ ഇത് പൊളിച്ചിട്ട് വേണം ഔട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അതിൻ്റെ സമയത്തായിരിക്കും കൊണ്ടാണ് ഇതിനിപ്പോൾ ഇവിടെ വിറ്റിട്ട് വേറെ മേടിക്കാനുള്ള ഉദ്ദേശം വെച്ചത്. ഇതിലിപ്പോൾ നിറച്ചനായ ആടുകളുണ്ട്, പ്രസവിച്ച കുട്ടികളുണ്ട്, ചെനപ്പിടിച്ചുള്ളുണ്ട്, കുറച്ച് ചെനപ്പിടിക്കാനുള്ള 1-2-3 അതുണ്ട്. അപ്പോൾ ഒരു എങ്ങനെ ആർക്ക് എന്താ ആവശ്യമുള്ള വെച്ചാൽ അതുപോലെ തരാവുന്നുള്ളതുണ്ട്. ചെറിയ കുട്ടികളും ഉണ്ട്, നല്ലൊരു കുടി പറ്റിയ തരത്തിലുള്ള കുട്ടികളും അവൈലബിളാണ്. ആർക്ക് വേണമെച്ചാലും വിളിക്കാം. ഒരുവിധം മോഡറേറ്റ് മിതമായ വിലയിൽ ഞങ്ങൾ കൊടുക്കുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ക്രോസിങ്ങിനായിട്ടുള്ള മുട്ടൻ മെയിൽ. ഈ മുട്ടനുണ്ട്, അതിലൊന്നാണ് ഇത് സിരോഗിയും ബീറ്റിൽ ക്രോസ് ആണ്. ഇതും അതേമാതിരി തന്നെയാണുള്ള ഇത് 2 കൊണ്ടാണ് ഇവിടെ ക്രോസ് ചെയ്യിക്കുന്നത് നമ്മൾ. അപ്പോൾ ഈ ആടുകളെ നിങ്ങൾ ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പോൾ ഞാൻ റൂട്ട് ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടും തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടും, അതായത് തെക്കോട്ടും തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടും ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്ന സ്ഥലങ്ങളിൽ വരുന്നവർ തൃശ്ശൂർ കൂടി തന്നെ എന്തായാലും വരേണ്ടി വരും. അപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ് കുന്നംകുളം കഴിഞ്ഞിട്ട് പെരുമ്പിലാവ്, അതായത് കോഴിക്കോട് റൂട്ട് തന്നെയാണ്. കോഴിക്കോട് റൂട്ടിൽ നിന്ന് പെരുമ്പിലാവ് എത്തിയിട്ട് റൈറ്റ് തിരിയണം. അതായത് പാലക്കാട് പട്ടാമ്പി റൂട്ടിൽ കൂടെ ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാണ് ഈ സ്ഥലം. അതുപോലെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്ടിൽ നിന്ന് വരുന്നവർ എന്തായാലും ഈ പെരുമ്പിലാവിന് കോഴിക്കോട് കൂടി പെരുമ്പിലാവിലേക്ക് വരാം. അതല്ലെങ്കിൽ പാലക്കാടുള്ളവരാണെങ്കിൽ ഷൊർണൂർ കൂടി വരാം. അപ്പോൾ ഈ പെരുമ്പിലാവെന്ന് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അവിടെ ഒറ്റപ്പിലാവ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ ഈ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. അഫ്സലിനെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക, ആവശ്യക്കാർ വാങ്ങിക്കുക. അപ്പോൾ വേറെ ഫാമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ ഇവരെന്നെ വിളിച്ചിട്ട് ആർഡർ സെയിലുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു ഉപകാരം ചെയ്യാൻ കൊടുക്കാൻ പറ്റി എനിക്ക്. അപ്പോൾ നമ്മുടെ കൂട് ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്, ഫാം കോഴിക്കോട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അതിട്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നമസ്കാരം.